Hi, my dears. Welcome back to English class. Glad to meet you again. And we are reading the speech by Chimamanda Adichie. The title of the speech is The Danger of Single Story. And Chimamanda Adichie is telling us about the single stories. We have read about three single stories. What was the first one? Her single story about books. And the second one, her single story about Fitz family. And the third one, her roommates in America. Her roommates' single story about African people. Okay, let's continue reading. Listen. Okay, let's continue reading. Listen to the textbook. I must say that before I went to the US, I didn't consciously identify as African. But in the US, whenever Africa came up, people turned to me. I did come to embrace this new identity, and in many ways, I think of myself now as African, although I still get quite irritable when Africa is referred to as a country. After I had spent some years in the US as an African, I began to understand my roommate's response to me. If I had not grown up in Nigeria, and if all I knew about Africa were from popular images, I too would think that Africa was a place of beautiful landscapes, beautiful animals, and incomprehensible people unable to speak for themselves and waiting to be served by a kind white foreigner. I would see Africans in the same way that I, as a child, had seen Fitz family. Okay. I must say that before I went to the US, I didn't consciously identify as African. Before I went to US, I didn't consciously identify. Consciously. What will be consciously? Bodhapurvam. Consciously means bodhapurvam. Consciously identify. Identify. Enne thiricharinjirunnilla. Njan enne angane vicharichirunnilla. As African. Njan oru African aanu. Afrikakari aanu. Ennu bodhapurvam. Before I went to US. But in the US, whenever Africa came up, people turned to me. And in America, when they were talking about America, all of them look at Adichie. That is, I did come to embrace this new identity. I did come to embrace. What do you mean by embrace? Aalingana cheyuga, kettipidikkuga. But here, accept. Njan adine angeekarichu. I did come to embrace this new identity. E new identity. What is the new identity? Identity as an African. Identity as an African. Aa identity njan angeekarichu. I come to embrace. And in many ways, I think of myself now as African. Now, Paul, Vashangal Kalinyu. Now, I think of myself as African. Yan enne kuricha Africa, Africa kari, enna thanniyanu chindikkunnathu. Although, I still get quite irritable when Africa is referred to as a country.
ഐ ബിക്കേം ഇറിറ്റബിൾ ഇറിറ്റബിൾ അസ്വസ്ഥത ഞാൻ അസ്വസ്ഥയാകാറുണ്ട് വെൻ ആഫ്രിക്ക ഈസ് റെഫേർഡ് ടു ആസ് എ കൺട്രി ആൻഡ് യു നോ ഈസ് ആഫ്രിക്ക എ കൺട്രി ഷുവർലി നോ ആഫ്രിക്ക ഈസ് എ കോണ്ടിനെൻ്റ് ആൻഡ് ദിസ് ഈസ് ആഫ്രിക്ക ആഫ്രിക്ക ഈസ് എ കോണ്ടിനെൻ്റ് നോട്ട് എ കൺട്രി And there are 1, 2, 3, 4, 5 main languages: English, French, Portuguese, Swahili, and Arabic. They are the main languages. But there are 3,000, more than 3,000 native languages, and its population is 121 crores, 121 crore. And you know how many countries are there in Africa? How many countries? Yes, there are 54 countries. And Nigeria is, look here, Nigeria is one of the African countries. So Africa is not a country, but a continent. Oru bhookhandamaanu. Okay. After I had spent some years in the US as an African, I began to understand my roommate's response to me. Do you remember the American roommate of Adichi? എന്തായിരുന്നു വിചാരിച്ചിരുന്നത്? ഒന്നും അറിഞ്ഞുകൂടാത്ത, ഇംഗ്ലീഷ് പറയാൻ അറിഞ്ഞുകൂടാത്ത, ഗോത്രഗാനങ്ങളൊക്കെ പാടുന്ന ഒരാളായിരിക്കും ആദിച്ചി എന്നാണ് അമേരിക്കൻ റൂംമേറ്റ് വിചാരിച്ചിരുന്നത്. ദാറ്റ് ഈസ് ദ റെസ്പോൺസ്. അത് അമേരിക്കയിൽ കുറച്ച് നാൾ ജീവിച്ചു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വിചാരിച്ചത് എന്ന് ആദിച്ചിക്ക് മനസ്സിലായി. ലിസൺ, ഇഫ് ഐ ഹാഡ് നോട്ട് ഗ്രോൺ അപ്പ് ഇൻ നൈജീരിയ ആൻഡ് ഇഫ് ഓൾ ഐ ന്യൂ അബൌട്ട് ആഫ്രിക്ക വെയർ ഫ്രം പോപ്പുലർ ഇമേജസ് ഇഫ് ഐ ഹാഡ് നോട്ട് ഗ്രോൺ അപ്പ് in Nigeria, one of the countries in Africa. ഞാൻ നൈജീരിയയിൽ ജീവിച്ചില്ലായിരുന്നുവെങ്കിൽ, വളർന്നില്ലായിരുന്നുവെങ്കിൽ, and if all I knew about Africa were from popular images, popular, എല്ലാവർക്കും അറിയാവുന്ന ചിത്രങ്ങൾ മാത്രമായിരുന്നു ആഫ്രിക്കയെക്കുറിച്ച് എനിക്കും അറിയാമായിരുന്നതെങ്കിൽ, എങ്കിൽ, if I too would think that Africa was a place. I too would think. എന്തു വിചാരിച്ചേനെ? Africa was a place of beautiful landscapes. Landscape, പ്രകൃതി ദൃശ്യങ്ങൾ. Beautiful animals. And incomprehensible people. മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾ, ഒന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളുകൾ, അവരാണ് ആഫ്രിക്കക്കാർ. ആഫ്രിക്കയിലുള്ളത് അങ്ങനത്തെ ആൾക്കാരാണ്. അനേബിൾ ടു സ്പീക്ക് ഫോർ ദംസെൽസ് അവനവൻ്റെ കാര്യം പറയാൻ കഴിവില്ലാത്തവർ, സ്വന്തം കാര്യത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ കഴിവില്ലാത്തവർ, and waiting to be served by a kind white foreigner. Waiting, kathirikkana, to be served, rakshikkapadan, by a kind white foreigner. Vellakkaraya videshikal vannu njangale rakshikkum ennu kathirikkunna oru kootam aalkaraanu aafrikayil ulladennu njan vicharichene. Engane aayirunnengil, if I was not brought up in Nigeria. Okay. I would see Africans in the same way that I had seen Fitz family. Yanam panda Fitz family. What was the single story of Adichie about Fitz family? Their poverty. Teere daridraraya paavapetta aalkaraanu Fitz and family ennanu vicharichirunnathu. That's a single story. Adu pole ayirunnene. Next paragraph.
I began to realize that my American roommate must have throughout her life seen and heard different versions of this single story. A professor once told me that my novel was not authentically African. I did not know what African authenticity was. The professor told me that my characters were too much like him, an educated and middle-class man. My characters drove cars. They were not starving. Therefore, they were not authentically African. Okay. I began to realize that my American roommates must have throughout her life seen and heard different versions of this single story. Single story about Africa. Our roommate in the Manasilla, Africa, a single story and then Manasilla Kambatata, Unnan Cheyan Kalivillatha Kore Alkaridayum, Valare Manoharamaya Stalangal Dayum, Manoharamaya Mrigangalamulla, Uri Stalamana, Africa. Avadate Adal Kunnu Arila. That is the single story. Throughout her life, seen and heard different versions of this single story. This single story. ഈ ഒരു കഥ മാത്രമേ അറിയാവൂ. ഈ ഒരു കാര്യം മാത്രമേ അറിയാവൂ. ആഫ്രിക്കയുടെ ഒരു യഥാർത്ഥ ചിത്രം ആ അമേരിക്കൻ റൂംമേറ്റിന് കിട്ടിയിട്ടില്ല. എ പ്രൊഫസർ വൺസ് ടോൾഡ് മീ ദാറ്റ് മൈ നോവൽ വാസ് നോട്ട് ഓതെന്റിക്കലി ആഫ്രിക്കൻ. എ പ്രൊഫസർ പ്രൊഫസർ യെസ് കോളേജ് പ്രൊഫസർ. A professor once told me that my novel was not authentically African. Authentically. Adhigarigamayi. Africa. Adhigarigamayi. Africa. Kar eduthunna novel alla. Adichi eduthunnathu. Ennu oru professor told her. I did not know what African authenticity was. What African authenticity was. അതെന്താണ് ആഫ്രിക്കയ്ക്ക് ഇത്ര ആധികാരികത? ആധികാരികമായ ആഫ്രിക്കൻ ആവണമെങ്കിൽ എന്താണ് വേണ്ടത്? ആദിച്ചി ഡിഡ് നോട്ട് നോ. ദ പ്രൊഫസർ ടോൾഡ് മീ ദാറ്റ് മൈ ക്യാരക്ടേഴ്സ് വെയർ ടൂ മച്ച് ലൈക്ക് ഹിം. ദ ക്യാരക്ടേഴ്സ് ഇൻ ആദിച്ചിസ് നോവൽ വെയർ ലൈക്ക് ലൈക്ക് ദ പ്രൊഫസർ ലൈക്ക് ദ അമേരിക്കൻ പീപ്പിൾ. An educated and middle class man. Educated. Vidyabhyasamulla middle class. Madhyavarga alkar. Samanyam maryadakku jeevikkunna alkarana. Who are the characters of Adichie's novel? My characters drove cars. They were not starving. Starving? What do you mean starving? Pattini kidakkuka. Pattini kidakkunnilla. Therefore, they were not authentically African. That is the reason. Avar endukondana African avathathu? This is the reason. Avar educated aanu. Avarku vidyabhyasam undu. Aa kathapathrangal nannayi perumaarunnu. Avaru kaarukal odikkunnu. Avaru veshannu pattini kidakkunnavaralla. Adukondu African alla. Then, did you get the single story of Africa? ആഫ്രിക്കയെക്കുറിച്ച് ആൾക്കാർക്കുള്ള സിംഗിൾ സ്റ്റോറി വാട്ട് ഈസ് ദാറ്റ്? അവർക്ക് വിദ്യാഭ്യാസം ഇല്ല, അവരെപ്പോഴും പട്ടിണി കിടക്കുന്നവരാണ്, നേരെ ആഹാരമോ ഒന്നുമില്ല, ഒന്നും മനസ്സിലാവാത്ത, ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത അറുപഴഞ്ചനായ ആൾക്കാരാണ് ആഫ്രിക്കക്കാർ. അങ്ങനെയുള്ളവരാണ് ഓതെന്റിക്കലി ആഫ്രിക്കൻ. ഇസ് ഇറ്റ് കറക്റ്റ്? നോ. അങ്ങനെയാണെങ്കിൽ ആദിച്ച് ഇവിടെ ഉണ്ടാവുമോ? നോ, ദാറ്റ് ഈസ്. Next paragraph. When I learned some years ago that writers were expected to have had really unhappy childhoods to be successful, I began to think about how I could invent horrible things my parents had done to me. But the truth is that I had a very happy childhood. Full of laughter and love,
in a very close-knit family. Listen. When I learned some years ago that writers were expected to have had really unhappy childhoods, writers were expected. മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത് എഴുത്തുകാർക്ക് റിയലി അൺഹാപ്പി ചൈൽഡ്ഹുഡ്സ് ഒട്ടും സന്തോഷമില്ലാത്ത ബാല്യകാലമുണ്ടെങ്കിലേ എഴുത്തുകാർക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റൂ എന്നൊരു വിചാരം ഉണ്ട് ആൾക്കാർക്ക്. ലോകം മുഴുവനുള്ളതാണ് എഴുത്തുകാരുടെ ബാല്യകാലം ചൈൽഡ്ഹുഡ് അത് അൺഹാപ്പി സന്തോഷമില്ലാതെ ഇരുന്നാൽ മാത്രമേ അവർക്ക് നല്ല എഴുത്തുകാരാകാൻ പറ്റൂ. അങ്ങനെയാണോ? നോ, ദാറ്റ്സ് എ സിംഗിൾ സ്റ്റോറി. അതാണ് അദിച്ച് ഇവിടെ പറയുന്നത്. ലിസൺ, കളിയാക്കുകയാണ്. ഐ ബിഗാൻ ടു തിങ്ക് അബൌട്ട് ഹൗ ഐ കുഡ് ഇൻവെൻറ്റ് ഹൊറിബിൾ തിങ്സ് മൈ പേരൻസ് ഹാഡ് ഡൺ ടു മീ. ഹൗ ഐ കുഡ് ഇൻവെൻറ്റ്, എനിക്ക് കണ്ടുപിടിക്കണം, ഉണ്ടാക്കിയെടുക്കണം. ഹൊറിബിൾ തിങ്സ്, ഭീകരമായ കാര്യങ്ങൾ. മൈ പേരൻസ് ഹാഡ് ഡൺ ടു മീ. മൈ പേരൻസ്, എൻ്റെ അമ്മയും അച്ഛനും എന്നോട് ചെയ്തിട്ടുള്ള ഭീകരമായ കാര്യങ്ങൾ ഉണ്ട് എന്ന് ഞാനിനി കണ്ടുപിടിക്കണം. യഥാർത്ഥത്തിൽ ഇല്ലല്ലോ, ഇല്ല. ലിസൺ, ബട്ട് ദ ട്രൂത്ത് ഈസ് ദാറ്റ് ഐ ഹാഡ് എ വെരി ഹാപ്പി ചൈൽഡ്ഹുഡ്, വെരി ഹാപ്പി ചൈൽഡ്ഹുഡ്. വളരെ സന്തോഷകരമായ ബാല്യകാലമായിരുന്നു. ഫുൾ ഓഫ് ലാഫ്റ്റർ ആൻഡ് ലവ്, ചിരിയും സ്നേഹവും നിറഞ്ഞ, സന്തോഷവും സ്നേഹവും നിറഞ്ഞ എ വെരി ക്ലോസ് നിറ്റ് ഫാമിലി. ക്ലോസ് നിറ്റ് ഫാമിലി, അന്യോന്യം അടുപ്പമുള്ള ഫാമിലിയായിരുന്നു, കുടുംബമായിരുന്നു. അമ്മയും അച്ഛനും മക്കളും എല്ലാവരും തമ്മിൽ വളരെ നല്ല അടുപ്പമുള്ള ഫാമിലി, സന്തോഷമുള്ള സ്നേഹമുള്ള ഫാമിലി. അപ്പം പിന്നെ എനിക്ക് എഴുത്തുകാരിയാവാൻ പറ്റില്ലേ എന്നാണ് ചോദ്യം. സോ ദാറ്റ്സ് എ സിംഗിൾ സ്റ്റോറി എബൌട്ട് റൈറ്റേഴ്സ്. റൈറ്റേഴ്സ് നന്നായി എഴുതണമെങ്കിൽ അവരുടെ ബാല്യകാലം സന്തോഷമായിരിക്കരുത്. ദാറ്റ്സ് എ സിംഗിൾ സ്റ്റോറി. ഓക്കെ, നെക്സ്റ്റ് പാരഗ്രാഫ്. ബട്ട് ഐ ഓൾസോ ഹാഡ് ഗ്രാൻഡ് ഫാദേഴ്സ് ഹു ഡൈഡ് ഇൻ റെഫ്യൂജി ക്യാമ്പ്സ്. മൈ കസിൻ പോൾ ഡൈഡ് because he could not get adequate health care. One of my closest friends, Okoloma, died in a plane crash because our fire trucks did not have water. I grew up under repressive military governments that devalued education, so that sometimes my parents were not paid their salaries. But I also had grandfathers who died in refugee camps. Refugee camps, അഭയാർത്ഥി ക്യാമ്പുകൾ. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് രക്ഷപ്പെട്ട് ചെല്ലുന്ന അവരെയാണ് റെഫ്യൂജി എന്ന് പറയുന്നത്. അഭയാർത്ഥികൾ, അഭയം അർത്ഥിച്ച് ചെല്ലുന്ന ആൾക്കാർ. റെഫ്യൂജി ക്യാമ്പ്സിൽ ജീവിച്ച് മരിച്ച അപ്പൂപ്പന്മാരൊക്കെ എനിക്കുണ്ട്. ഐ ഹാഡ്. മൈ കസിൻ പോൾ ഡൈഡ് because he could not get adequate health care. My cousin Paul died. Why? He did not get adequate health care. Avishyamaya aarogya samrakshanam kittadeyana ende cousin Paul marichathu. So one of my closest friends, Okoloma, died in a plane crash. Plane crash, വിമാനം തകർന്നാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഒക്കുലോമ മരിച്ചത്. എന്തുകൊണ്ട്? ബിക്കോസ് അവർ ഫയർ ട്രക്സ് ഡിഡ് നോട്ട് ഹാവ് വാട്ടർ. ഞങ്ങളുടെ ഫയർ ട്രക്സ്, ഫയർ ഫോഴ്സിൽ ആ വണ്ടിയിൽ വെള്ളമില്ലായിരുന്നു. ആ തീ അണയ്ക്കാൻ തക്കവണ്ണം വെള്ളമില്ലാതെ അങ്ങനെയാണ് മരിക്കേണ്ടി വന്നത്. സോ ഐ ഗ്രൂ അപ്പ് അണ്ടർ റിപ്രസീവ് മിലിറ്ററി ഗവൺമെൻറ്സ്. റിപ്രസീവ്, അടിച്ചമർത്തുന്ന, ജനങ്ങളെ അടിച്ചമർത്തി വെച്ച് ഭരിക്കുന്ന ഗവൺമെൻ്റ് ആയിരുന്നു. മിലിറ്ററി ഗവൺമെൻറ്, സൈനിക ഗവൺമെൻ്റ് ആയിരുന്നു അന്ന് ചെറുപ്പകാലത്ത് നൈജീരിയയിൽ ഉണ്ടായിരുന്നത്, ആദിച്ചയുടെ ചെറുപ്പകാലത്ത്. ആൻഡ് ദേ ഡീവാല്യൂഡ് എഡ്യൂക്കേഷൻ. ഡീവാല്യൂഡ്, ദേ ഡിഡ് നോട്ട് വാല്യൂ എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷനെ
ബഹുമാനിക്കാത്ത എഡ്യൂക്കേഷന് വില കൽപ്പിക്കാത്ത ഒരു ഗവൺമെൻറ് ആയിരുന്നു. യുദ്ധം ചെയ്താൽ മതി, പഠിക്കണ്ട എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് ആയിരുന്നു. സോ ദാറ്റ് സംടൈംസ് മൈ പേരൻസ് വെയർ നോട്ട് പെയ്ഡ് ദെയർ സാലറീസ്. ശമ്പളം കിട്ടാത്ത പ്രൊഫസറായിരുന്നില്ലേ, ആദിച്ചിസ് ഫാദർ വാസ് എ പ്രൊഫസർ ആൻഡ് മദർ വാസ് എൻ അഡ്മിനിസ്ട്രേറ്റർ. അവർക്ക് ശമ്പളം കിട്ടാതെ ഇരുന്ന സന്ദർഭങ്ങളും ഉണ്ട്. അതുമാത്രമാണോ? അല്ല, അങ്ങനെ ശമ്പളം കിട്ടാതെയും ബുദ്ധിമുട്ടിയും ജീവിച്ച ഭാഗം മാത്രമല്ല ഉള്ളത്. ദ വെയർ ഹാപ്പി, ദ വെയർ ലിവിങ് ഇൻ എ ഹാപ്പി ഫാമിലി. ഓൾ ഓഫ് ദീസ് സ്റ്റോറീസ് മേക്ക് മീ ഹൂ ഐ ആം. ബട്ട് ടു ഇൻസിസ്റ്റ് ഓൺ ഓൺലി ദീസ് നെഗറ്റീവ് സ്റ്റോറീസ് ഈസ് ടു ഫ്ലാറ്റൻ മൈ എക്സ്പീരിയൻസ് ആൻഡ് ടു ഓവർലുക്ക് ദ മെനി അതർ സ്റ്റോറീസ് ദാറ്റ് ഫോംഡ് മീ. ദ സിംഗിൾ സ്റ്റോറി ക്രിയേറ്റ്സ് സ്റ്റീരിയോടൈപ്സ് ആൻഡ് ദ പ്രോബ്ലം വിത്ത് സ്റ്റീരിയോടൈപ്സ് ഈസ് നോട്ട് ദാറ്റ് ദ ആർ അൺട്രൂ ബട്ട് ദാറ്റ് ദ ആർ ഇൻകംപ്ലീറ്റ്. ദ മേക്ക് വൺ സ്റ്റോറി ബിക്കം ദ ഓൺലി സ്റ്റോറി. ഓൾ ഓഫ് ദീസ് സ്റ്റോറീസ് മേക്ക് മീ ഹൂ ഐ ആം. ഹൂ ഐ ആം, ഞാൻ ഇന്ന് ആരാണോ, ആ എന്നെ ഇത്തരത്തിൽ രൂപപ്പെടുത്തിയത്, ഇതെല്ലാം കൂടിയാണ്, ഈ കാര്യങ്ങളെല്ലാം കൂടിയാണ്. നല്ല ഫാമിലി, സന്തോഷമുള്ള ഫാമിലി, സ്നേഹമുള്ള ഫാമിലി, വിദ്യാഭ്യാസം, പ്രൊഫസറായ അച്ഛൻ, വിദ്യാഭ്യാസം നൽകുന്ന അച്ഛനും അമ്മയും, അതൊരു വശത്ത്. മറുവശത്ത് എല്ലാവരെയും അടിച്ചമർത്തുന്ന ഗവൺമെൻറ്, ചിലപ്പോൾ ശമ്പളം കിട്ടാതെ പോകുന്ന സമയം, ഇത്തരത്തിൽ ഇതെല്ലാം കൂടി ചേർന്നാണ് എന്നെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമല്ല, പോസിറ്റീവ്സ് മാത്രവുമല്ല. ദർ ആർ നെഗറ്റീവ്സ് ആൻഡ് പോസിറ്റീവ്സ്, രണ്ടും കൂടി ചേരുമ്പോഴേ ഫുൾ പിക്ചർ ആകുന്നുള്ളൂ. ദാറ്റ് ഈസ് ബട്ട് ടു ഇൻസിസ്റ്റ് ഓൺ ഓൺലി ദീസ് നെഗറ്റീവ് സ്റ്റോറീസ് ഈസ് ടു ഫ്ലാറ്റൻ മൈ എക്സ്പീരിയൻസ്. ടു ഇൻസിസ്റ്റ്, ഉടനെ ഇൻസിസ്റ്റ്, ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കുക, കടുംപിടുത്തം പിടിച്ചു നിൽക്കുക. ദാറ്റ് ഈസ് ഇൻസിസ്റ്റ്. ഇൻസിസ്റ്റ് ഓൺ ഓൺലി ദീസ് നെഗറ്റീവ് സ്റ്റോറീസ്, ഈ നെഗറ്റീവ് കാര്യങ്ങളിൽ മാത്രം ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ, ഇറ്റ് ഈസ് ടു ഫ്ലാറ്റൻ മൈ എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസിനെ ഫ്ലാറ്റൻ ചെയ്യുക, ഒരേ രീതിയിൽ മാത്രമാക്കി തീരുക. പല എക്സ്പീരിയൻസ് ഉണ്ട്, കുന്നും കുഴിയും ആയിട്ട് പലതരം എക്സ്പീരിയൻസ്. അപ്പോൾ അതിൽ ഒരേ തരമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ, ദാറ്റ് ഈസ് ഫ്ലാറ്റനിങ് മൈ എക്സ്പീരിയൻസ്. ആൻഡ് ടു ഓവർലുക്ക് ദ മെനി അതർ സ്റ്റോറീസ് ദാറ്റ് ഫോംഡ് മീ. ടു ഓവർലുക്ക്, കാണാതെ വിട്ടുകളയുക. ഓവർലുക്ക്, വിട്ടുകളയുക, കാണാതെ വിട്ടുകളയുക. ദ അതർ സ്റ്റോറീസ് ദാറ്റ് ഫോംഡ് മീ. അപ്പോൾ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ, അതിനർത്ഥം എന്നെ രൂപപ്പെടുത്തിയ മറ്റ് പോസിറ്റീവായ കാര്യങ്ങളെ വിട്ടുകളയുക എന്നതാണ്. അപ്പോൾ ഫുൾ പിക്ചർ ആവില്ലല്ലോ. നോ, ദെൻ ഇറ്റ് ഈസ് ഓൺലി എ സിംഗിൾ സ്റ്റോറി. ദ സിംഗിൾ സ്റ്റോറി ക്രിയേറ്റ്സ് സ്റ്റീരിയോടൈപ്സ്. സ്റ്റീരിയോടൈപ്സ് അടിയുമ്പോൾ സ്റ്റീരിയോടൈപ്പ്, ഒരേ രീതിയിലുള്ള കാര്യങ്ങൾ, വ്യവസ്ഥാപിതമായ ഒരേ രീതിയിലുള്ള കാര്യങ്ങൾ, സ്റ്റീരിയോടൈപ്സ്. ആൻഡ് ദ പ്രോബ്ലം വിത്ത് ദ സ്റ്റീരിയോടൈപ്സ് ഈസ് നോട്ട് ദാറ്റ് ദ ആർ അൺട്രൂ. ഈ സ്റ്റീരിയോടൈപ്പ് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ പറഞ്ഞു പഴകിയ ഒരേ തരം കാര്യങ്ങൾ ശരിയല്ല എന്നാണോ? അല്ല, ശരിയാണ്, അവയിലും സത്യമുണ്ട്, അവയിലും സത്യമുണ്ട്. ബട്ട് ദാറ്റ് ദ ആർ നോട്ട് ഇൻകംപ്ലീറ്റ്. ദ ആർ ഇൻകംപ്ലീറ്റ്, പക്ഷേ അവ പൂർണ്ണമല്ല, അവ മാത്രമല്ല. ദ ആർ ഇൻകംപ്ലീറ്റ്, വട്ട് യു മീൻ ബൈ ഇൻകംപ്ലീറ്റ്? അപൂർണം. ദ മേക്ക് വൺ സ്റ്റോറി ബിക്കം ദ ഓൺലി സ്റ്റോറി. സ്റ്റീരിയോടൈപ്സ് ആവുമ്പോൾ ഒരു കഥയെ ഒരേ ഒരു കഥയാക്കുന്നു. ഒരേ ഒരു കഥയല്ല, ആ കഥ സത്യമാണ്, പക്ഷേ അത് മാത്രമല്ല. നമ്മളെപ്പോഴും പറയുമല്ലേ, ദർ ആർ ടു സൈഡ്സ് ഫോർ എ കോയിൻ. ഏത് കാര്യത്തിനും രണ്ട് സൈഡും ഉണ്ടാവും, രണ്ടല്ല ചിലപ്പോൾ ഒരുപാട് സൈഡ്സ് ഉണ്ടാവാം. അങ്ങനെ ആവുമ്പോൾ ഒരു സൈഡ് മാത്രം കണ്ടിട്ട് ഇതാണ് എന്ന് പറഞ്ഞാൽ, ഇസ് ദാറ്റ് ട്രൂ?
അത് മാത്രമാകുമ്പോൾ ട്രൂ ആണ്. പക്ഷേ അത് മാത്രമാണോ? അല്ല, അതിനോടൊപ്പം ബാക്കി കാര്യങ്ങളും കൂടെ ചേരുമ്പോൾ മാത്രമേ അതൊരു പൂർണ്ണമായ ചിത്രമാകൂ. സോ ഇറ്റ് ഈസ് എ ഡേഞ്ചർ ടു ബിലീവ് ഇൻ എ സിംഗിൾ സ്റ്റോറി. ദാറ്റ് ഈസ് ദ തീം ഓഫ് ആദിച്ചീസ് സ്പീച്ച്. ദാറ്റ്സ് ഓൾ ഫോർ ദിസ് സ്പീച്ച്, ഡേഞ്ചർ ഓഫ് എ സിംഗിൾ സ്റ്റോറി. So, read the full speech many times, then only you will be able to write the answers for the questions. So, read the whole speech so many times and we can discuss the discourses, the questions in the class. So, see you in the class. Till then, bye-bye.